Hi guys, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയുമായിട്ടാണ്. കോഴി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, വലിയ ജീരകം, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അരിപ്പൊടി, ഗരം മസാല, കോൺഫ്ലവർ പൊടി എന്നിവയിട്ട് കറിവേപ്പില, വിനീഗറും എന്നിവയെല്ലാം ഒഴിച്ച് ചിക്കൻ നന്നായി കുഴച്ചെടുക്കുക. അയ്യോ, ഒന്നും മറന്നുപോയി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് കുഴച്ചെടുത്ത ചിക്കൻ അരമണിക്കൂർ മാറ്റി വെക്കുക. ഇപ്പോൾ അരമണിക്കൂർ ആയിട്ടുണ്ട്. ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിനു ശേഷം ഓരോ ചിക്കൻ എടുത്ത് ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കുക. ഇപ്പൊ ചിക്കൻ നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിൽ അത് മാറ്റാം. പൊരിഞ്ഞ ചിക്കൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈഡ് റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.